ഹലോ, മാവ ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നൂഡിൽസാണ്. പച്ചക്കറി തോട്ടത്തിൽ വന്നമാതിരി ഇല്ലേ, ഫുൾ പച്ചക്കറികളുള്ള ഒരു നൂഡിൽസാണ്. അത് ഞാൻ വൈറ്റ് നൂഡിൽസ് മാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്. ആ നൂഡിൽസ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ശരി, രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നു. ഇതിൽ ഞാനൊരു 2 സ്പൂൺ സുർക്ക വെച്ചിട്ട് ഒരു 6 ഉണക്കമുളക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുതിരാൻ. അത് നിങ്ങൾ ഇട്ട് വെച്ചിരിക്കുക ഫസ്റ്റ് തന്നെ. പിന്നെ സബോള ഉണ്ട, വാങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളി വേണം, വെളുത്തുള്ളി ഒരു പിടി. അതേമാതിരി സ്പ്രിംഗ് ഓനിയൻ, അതെന്താ പേര് പറഞ്ഞു, സലറി. അത് ഇടയ്ക്ക് വായിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് എന്തായാലും ഞാൻ ഇതിനിടാറുണ്ട്. അതേമാതിരി ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിട്ട് നല്ല രസമായിരിക്കും. ക്യാരറ്റ്, മുട്ട, മുട്ടയുടെ ഇതിൽ ചിക്കൻ കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ചിക്കനിൽ രാവിലത്തെയാണ് ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ മുട്ട ഇട്ടുണ്ട്, പിന്നെ ക്യാബേജ് അത് ഫുള്ള് എടുക്കണില്ല, പാതി. അതേമാതിരി ക്യാപ്സിക്കൻ 2 എണ്ണം എടുത്തു, പക്ഷേ ആ 1 മുറിച്ചപ്പോൾ തന്നെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ 1 എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ കാലാണ്, ബീൻസും കാലാണ്. എന്നുവെച്ചാൽ ഞാൻ ഇതിനായിട്ട് വാങ്ങിയതായിരുന്നു മാർക്കറ്റിൽ നിന്ന്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ തൂക്കം എനിക്ക് അറിഞ്ഞത് അതുകൊണ്ടാണ്. ക്യാരറ്റും കാല്. അപ്പോൾ ഞാനിതിൽ അതുകൊണ്ടാണ് ഈ ഇത് പറയണത് എത്ര ഉണ്ട് എന്നുള്ളത്. മറ്റേത് എനിക്കൊരു കൈ കണക്കിന് ഞാനെടുത്ത് കട്ട് ചെയ്യാറ് ചെയ്യാറ്. പിന്നെ വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് നമുക്ക് ആ നൂഡിൽസ് വേവിക്കാൻ. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാവട്ടെ, അപ്പോഴത്തേനും നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകി ഇതാക്കാം. ഒക്കെ വെള്ളത്തിലിട്ടിട്ട് തൊലി കളഞ്ഞ് വെക്കുക. പിന്നെ ഇതിലൊരു ചെറിയൊരു ട്രിക്സും കൂടിയുണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ ഫുള്ളായിട്ടിരുന്ന് കാണുക, എന്നാലേ അത് ഫുള്ളായി കണ്ടാലേ ലാസ്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ നൂഡിൽസൊക്കെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും വീട്ടിൽ, അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്. അപ്പോൾ രാവിലെ തന്നെ നൂഡിൽസ് ഉണ്ടാക്കും. മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ വയസ്സായവർക്കും കൂടി നമ്മൾ നമ്മുടെ വാപ്പാർക്കും മക്കും അവർക്കും നമ്മൾ പരിഗണന കൊടുക്കണ്ടേ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്സ്, ഒരു പൊടിക്കൈ എന്ന് പറയാം, അതും കൂടി ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കൈയോടെ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. പിന്നെ മറന്നാലോ, അതുകൊണ്ട് ലൈക്ക് കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും ഇതൊക്കെ ഇതാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇവിടെ വെള്ളം, നൂഡിൽസിൻ്റെ വെള്ളം തിളച്ച് തുടങ്ങി. അപ്പോൾ അതിൽ ഞാൻ ഉപ്പിട്ടു, കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ലെവലിന് കേട്ടോ, ഉപ്പ് നൂഡിൽസിന് ഉപ്പ് വേണ്ടത് എത്രയാണോ ആ ലെവലിൽ. ഇപ്പം വെള്ളം നമ്മൾ ഇത് വെന്ത് പറഞ്ഞാൽ ഊറ്റിക്കളയുമല്ലോ, ഓട്ടയിലിട്ടിട്ട് ഊറ്റിക്കളയും. നൂഡിൽസ് മാത്രമല്ല എടുക്കുക. അപ്പോൾ നല്ല തിളച്ച ഇതിലേക്ക് നമ്മൾ നൂഡിൽസ് മുഴുവനായിട്ടിട്ട് ഞാനൊക്കെ പീസാക്കിയിട്ടുണ്ട്. എന്നു വെച്ചാൽ അത്രയും വലിയ നൂഡിൽ ഇതാക്കിയിട്ടുണ്ട് എനിക്കിഷ്ടമല്ല, അപ്പോൾ ഞാനൊക്കെ തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ല ഒരു മുക്കാൽ വേവ്, അതിൻ്റെ ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ നമ്മളത് വാറ്റിക്കോളാം കേട്ടോ. അത് വാറ്റണത് ഞാൻ എടുത്തിട്ടില്ല, അത് പറഞ്ഞാൽ നമുക്ക് അറിയണതല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെ ഇല്ലേ, ഇവിടെ എടുത്തിട്ടില്ല. ഇതൊരു വേവാകുമ്പോൾ നമ്മളത് ഓട്ട പാത്രത്തിലേക്ക് ഞാനതിട്ട് വാര വെച്ച് നല്ല വേറെ 2 വെള്ളം കൊണ്ട് അതിൻ്റെ മേലേക്ക് ഒഴിക്കും, ആ കഞ്ഞി പശയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്ത് വെക്കുക. ഞാൻ വീഡിയോ എടുത്തില്ലെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇതാവുള്ളൂ, ഇതുതന്നെ ഞാൻ സ്പീഡാക്കിയിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. ഒരുപാട് ലെങ്ത് ആവണോ കൊണ്ട്. അപ്പോൾ ഞാൻ എല്ലാ നൂഡിൽസും ഇട്ടു. പിന്നെ ഇതാ ഏകദേശം ഒന്ന് തിളച്ച് വെന്തിട്ടുണ്ട്, സ്ലോ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്, ഇനി ഞാനത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഓട്ടണ പാത്രത്തിൽ വെള്ളം വാർന്നിട്ട് വെക്കുന്നുണ്ട്. പിന്നെ സ്പ്രിംഗ് ഒനിയനൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിയണം. എല്ലാം നമ്മൾ അരിയണമൊക്കെ വെച്ച് കണ്ടില്ല, ഫുൾ കളർഫുള്ളായിട്ടുണ്ട്, നല്ല രസമല്ലേ കാണാൻ. ഇനി ഇതൊക്കെ ഓരോന്നായിട്ട് എണ്ണയിലൊഴിച്ചിട്ട് ഉണക്കിയെടുക്കണം. ഒരു മുക്കാൽ വേവ്, നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള അത്ര വേവിനാക്കി. മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ നല്ലതാണ്, എന്നാലും ഒന്ന് ഒരു കുട്ടികൾ കഴിക്കേണ്ടതല്ലേ. അപ്പോൾ ലേശം ഉപ്പിട്ടിട്ട് ഒക്കെ എല്ലാത്തിനും, നമ്മൾ നൂഡിൽസിൽ ഉപ്പിട്ടുണ്ട് അത് മറക്കണ്ട. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാനുള്ള ഉപ്പ്. അപ്പോൾ ഇത് സമയം 8:00 to 8:30 രാവിലത്തെ ഫുഡ് റെഡി ആവണം. മൈശൂരിന് എക്സാം, +1 എക്സാം തുടങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവളും 8:30 ഇറങ്ങും, ബാപ്പി അവളും. അപ്പോൾ മുട്ട ഓരോ സാധനം ഉണക്കാട്ടുണ്ട്. കൂടെ ഞാൻ മുട്ടയിൽ ഉപ്പും കുരുമുളകും സെപ്പറേറ്റായിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. എന്നു വെച്ചാൽ ഈ മുട്ടയിലിടുമ്പോൾ അതിങ്ങനെ കട്ടകട്ടയായിട്ട് നിൽക്കും. അപ്പോൾ അതിന് എളുപ്പപ്പണിയാണ്, ഇത് നല്ലതാണ് ട്രിക്ക് കേട്ടോ. മുട്ടയിൽ അത് ഉപ്പ് ഇങ്ങനെ പാറി കട്ട പിടിച്ചിട്ട് നിൽക്കില്ല, അപ്പോൾ നന്നായി ഇളകിക്കോളും. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്യുക. മുട്ട കുട്ടികൾ നല്ല കഴിക്കില്ല. അപ്പോൾ ഈ സ്പ്രിംഗ് ഒണിയൻ അല്ലെങ്കിൽ കുട്ടികൾ മാറ്റി വയ്ക്കും. അപ്പോൾ ഞാൻ മുട്ടയിൽ തന്നെ സ്പ്രിംഗ് ഒണിയൻ ഇടും, ചെറുതായി കട്ട് ചെയ്തല്ലേ. അപ്പോൾ ഇതിന് ബീൻസ് വേവിക്കേണ്ടത് സമയമില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ ചട്ടിയിൽ ഞാൻ ക്യാബേജും എണ്ണ ഒഴിച്ചിട്ടൊന്ന്
വെള്ളേ ഒഴിക്കില്ല കേട്ടോ, ഫുൾ എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്നു വെച്ചാൽ ഇതിനൊക്കെ ഒരു ചെറുതായിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്, അപ്പോൾ മുക്കാൽ വേവൊക്കെ വേഗം ആയിക്കോളും. അപ്പോൾ തിരക്കിട്ട് ഫസ്റ്റ് ചെയ്യണവർക്ക് കട്ട് ചെയ്യണവരൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, അപ്പോൾ കുറച്ച് നേരത്തെ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളൊരു ഈവനിങ് ഫുഡാക്കി ചെയ്താലും മതി, അല്ല നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് ചെയ്യാട്ടെ. ഇപ്പോൾ എനിക്ക് തന്നെ പറ്റി, പിന്നെ നിങ്ങൾക്കൊക്കെ പറ്റാണ്ടിരിക്കുമോ? അപ്പോൾ ഞാൻ ക്യാബേജ് ഉണക്കി അത് മാറ്റി, പിന്നെ ആ ചട്ടിയിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ക്യാപ്സിക്കൻ കൂടി ഒന്ന് വറുത്തിട്ട് ക്യാബേജ് ഇത് ബീൻസ് വേവാൻ കുറച്ച് നേരമായി. ഇപ്പോൾ ബീൻസ് വെന്ത് വേറ്റ ശേഷം ഞാൻ ഉള്ളി ഉണക്കാട്ടു. ഉള്ളി അതിന് ലേശം ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട്, എല്ലാത്തിലും ഞാൻ ലേശം ലേശം ഉപ്പിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൽ മാത്രം ഞാൻ ഉപ്പിടാത്തുള്ളൂ, ബാക്കി എല്ലാത്തിലും ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ഉള്ളി ഒന്ന് ഉണങ്ങിയ ശേഷം നമ്മൾ അടിച്ച് വെച്ചിരിക്കണം, ബീറ്റ് ചെയ്ത് വെച്ചിരിക്കണം മുട്ടയും ഇതുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ അതങ്ങനെ മുട്ടയിലാകുമ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം കൂടെ തിന്നോളും, അപ്പോൾ അവർ മാറ്റി വെക്കൊന്നുമില്ല. അപ്പത്തിനും ക്യാപ്സിക്കം ഇളക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ഇതായി വരട്ടെ. രണ്ടൊന്ന് മുട്ടയൊന്ന് വേവാൻ കുറച്ച് നേരം എടുക്കുന്ന അറിയണ്ടേ. ഒരു ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്, എട്ട് മുട്ട എടുത്തു, അതിലൊന്ന് ഇതായിരുന്നു, അപ്പോൾ ഒന്ന് മാറ്റി എട്ട് മുട്ട ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്. ഞങ്ങൾ എട്ട് പേരാണല്ലോ. അപ്പോൾ നൂഡിൽസ് ആണെങ്കിൽ വാപ്പാക്ക് ഇഷ്ടേ ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ വാപ്പാനെ പൊടി, വാപ്പാൻ്റെ കണ്ണിൽ പൊടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ട്രിക്കും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ മക്കൾക്ക് വേണ്ടതും ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതാ വെളുത്തുള്ളി, ഇനിയിപ്പോൾ അതിൽ ലാസ്റ്റ് നമ്മൾ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചതുണ്ട്. ആ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതിൽ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക. ഞാൻ ഉണക്കമുളക് ഞാൻ സുർക്കയിലിട്ട് വെച്ചു പറഞ്ഞില്ലേ, അത് നമ്മൾ നന്നായിട്ടൊന്ന് ഞാൻ സാധാരണ മിക്സിയിൽ അടിക്കുക ചെയ്യാറ്. ഇന്നിപ്പോൾ അത് കുറച്ചല്ലേ ഉള്ളൂ, സമയമില്ല. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ കുഞ്ഞമ്മിക്കല്ലില്ലേ അതിലിട്ട് വെച്ച് കുത്ത് ചെയ്ത് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് കുത്തിക്കൊള്ളണം. ഇത് തിരക്കിട്ട് ചെയ്തുകൊണ്ടാകുന്നു, കുറച്ച് പീസ് പീസായിട്ട് കിടക്കുന്നുണ്ട്, സാധാരണ ഇത്ര കിടക്കാറില്ല. ഒന്നും കൂടി ഒന്ന് നന്നായി ഇതാക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങനെ ഇട്ടിട്ട് ഞാൻ പച്ചക്കറിയും മുട്ടയും ഈ ഉള്ളി ഉണക്കിയതും എല്ലാം കൂടി അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക, ഫുള്ളായിട്ട് ഒക്കെ ഒന്ന് മിക്സ് ചെയ്യുക. എന്താ വെച്ചാൽ നമ്മളതിൽ ഫില്ല് ചെയ്യാനുള്ളതല്ലേ. പിന്നെ അതേമാതിരി സാലറി കുറച്ച് നല്ല നല്ല ഇലകളെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ഫുള്ളും അതിലിട്ടിട്ട് ഇളക്കി വെച്ചിട്ട് കേട്ടോ. ഇനിയാണ് ലേശം ഒരു കാര്യം കൂടി ചെയ്യാൻ പോകുന്നത്. ഒരു കുറച്ചൊരു ചെറിയ പാത്രത്തിലെടുത്ത് മാറ്റി വെക്കേണ്ടത്, ഇത് പിന്നീട് കാണുന്നതായിരിക്കും. നമുക്ക് നമ്മുടെ നൂഡിൽസിലേക്ക് വരാം. എന്നിട്ട് നൂഡിൽസ് ഈ പച്ചക്കറി ഇട്ട എണ്ണയിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് പച്ചക്കറി ഇട്ടു, നൂഡിൽസ് ഇട്ടു, അതിൻ്റെ മേലെ ഒരു രണ്ട് സ്പൂണ് സോയാ സോസ് ഒഴിച്ചു, രണ്ട് സ്പൂണ് തക്കാളി സോസ് ഒഴിച്ചു. എന്നിട്ട് നന്നായി ഇളക്കുക. ഇത് ശരിക്കും ഒരു ചൈനക്കാരൻ്റെ ഒരു പാത്രമുണ്ട്, ഒരു പിടി വെച്ചിട്ടിങ്ങനെ അതിലിങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി ഇളക്കണം. അതിൽ നിറയെ എണ്ണ ഒഴിച്ചിട്ട് അവർ ചെയ്യും, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ എൻ്റെ ആ പാത്രമൊന്നും ഇല്ല. എന്നിട്ട് ഇതാ ഞാൻ ചപ്പാത്തി ചുട്ടു, മാവുണ്ടായിരുന്നു, വേഗം ഒരു മൂന്ന് ചപ്പാത്തി പരത്തി അതിൻ്റെ ഉള്ളിൽ ഈ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ റോൾ ചെയ്ത് വെച്ചു വാപ്പാക്ക് സാൻഡ്വിച്ച് മാതിരി. വാപ്പാനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സാൻഡ്വിച്ച് ആക്കിയിട്ട് കൊടുത്തു. അപ്പോൾ വാപ്പാക്കും ഇഷ്ടമായി, കുട്ടികൾക്കും ഇഷ്ടമായി, രണ്ടുപേരും ഇതാക്കിയില്ലേ. മൊയ്തീനെ പോസ് ചെയ്തിട്ടൊക്കെ കഴിക്കുന്നത് നന്നായിട്ടുണ്ട് പറയുന്നുണ്ട്. ആമി ഇന്ന് കൂടെ ആമീനെയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ കട്ട് ചെയ്യാൻ പറഞ്ഞാണ്, ഞാൻ പിന്നെ കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. അതിനിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അവൾ കഴിക്കുന്ന വീഡിയോ എടുത്തത് അവൾക്ക് പറ്റിയിട്ടില്ല. മൊയ്തു ആണെങ്കിൽ ഫുൾ പോസിങ്ങിലാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.